മച്ചന്മാരെ, വെൽക്കം ബാക്ക് ടു സോളോ വീലേഴ്സ്. സോളോ വീലേഴ്സിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന വണ്ടിയിൽ നമുക്ക് കുറച്ച് പണികളുണ്ട്. ഈ വണ്ടി എന്ന് പറയുന്ന സ്പ്ലെൻഡർ NXG ആണ്. അപ്പോൾ നമ്മുടെ മെക്കാനിക്കിൻ്റെ അടുത്തപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്. നമ്മുടെ സ്പ്ലെൻഡർ NXGയുടെ കാർബറേറ്റർ ക്ലീൻ ചെയ്യണം. അതേപോലെ ഓയില് മാറുന്നുണ്ടോ? എത്ര കിലോമീറ്റർ ഓടിക്കാണ് ഇപ്പോൾ? 4000 കിലോമീറ്റർ ഓടിയിട്ടുള്ള എൻജിൻ ഓയിലാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഓയിൽ കുറവാണ്. കാരണം ഇതിനകത്തൊക്കെ കറക്റ്റ് 3000 കിലോമീറ്ററിൻ്റെ ഇതല്ലേ ഉള്ളൂ ഓയിൽ ചേഞ്ചിങ്, മാക്സിമം 3000. അപ്പോൾ എന്തായാലും മാറേണ്ട ടൈം കഴിഞ്ഞ് 11,000 രൂപയ്ക്ക് എടുത്ത വണ്ടിയാണിത് കേട്ടോ. അപ്പം എത്ര നാളായി? 2 വർഷമാവുന്നു. 11,000 രൂപയ്ക്ക് എടുത്തതാണ്. ഇപ്പം പക്ഷേ ഡെയിലി ഓട്ടം ഉണ്ട്. ഏകദേശം ഡെയിലി ഒരു 10-60 കിലോമീറ്റർ ഏറ്റവും കുറഞ്ഞ് ഓടുന്നുണ്ട് അല്ലേ? ഏറ്റവും കുറഞ്ഞത്. ഓക്കെ, സ്ലൈഡർ. ഓക്കെ, അപ്പൊ ഈ വണ്ടിക്ക് വാക്വം സിസ്റ്റം ഒന്നും വരത്തില്ല. ഇതാണ് NXGയുടെ കാർബറേറ്റർ. NXGക്കും പാഷൻ പ്രോയ്ക്കും സ്പ്ലെൻഡറിനും ഒക്കെ ഈ സെയിം ആണോ വരുന്നത്? സ്പ്ലെൻഡർ പ്രോ, പാഷൻ പ്രോ, NXG ഇതിനൊക്കെ സെയിം സാധനമാണ് വരുന്നത് അല്ലേ? ഫ്ലോട്ട് അല്ലേ? ഓക്കെ. കരടുണ്ടോ? കരട് ചെറുതായിട്ടുണ്ടോ? ചെറിയ രീതിയിലുണ്ട്. ഇതാണ് കാർബറേറ്ററിന്റെ ജെറ്റ്, ചെറിയ ജെറ്റ്. ഇതാണ് ഇപ്പൊ ചെറിയ ജെറ്റ്. ഇത് 2 ഉണ്ടോ ജെറ്റ്? കരട് വണ്ടി സ്ലോ സ്പീഡ് നിൽക്കത്തില്ല. ഓ, ഇതിനകത്ത് കരട് വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല, കൈ കൊടുക്കുമ്പോൾ ഓഫായി. ഓ, ഈ 2 സംഭവങ്ങളാണ്. ഒന്ന് ജെറ്റും ഒരെണ്ണം ചെറുതും വലും. 2 ജെറ്റാണല്ലേ? ഓക്കെ. അപ്പോൾ ഇതിനകത്തൊക്കെ കരട് കയറി കഴിയുമ്പോഴാണ് കറക്റ്റ് നമ്മുടെ വണ്ടിയുടെ സ്ലോ സ്പീഡോ അതേപോലെ ത്രോട്ടിൽ കൊടുക്കാൻ നേരത്ത് ഓഫായി പോകുന്നത്. ഇതാണ് ഇപ്പം ഞാൻ അടിക്കുന്നതാണ് ഇതിൻ്റെ മൈലേജിൻ്റെ ജെറ്റ്. അതായത് ട്യൂൺ ചെയ്യുന്നല്ലേ? ട്യൂണിങ്ങിൻ്റെ ജെറ്റ്. ഇതിനകത്ത് നമ്മൾ മൈലേജൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. ഇതൊരു സ്പ്രിങ് ആണ്, ഒരു വാഷ് അതിനകത്ത് കാണും. ഒരു വാഷ് ഉണ്ടാകും, എടുക്കുന്നില്ല. ഇത് സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. ഇതിനകത്ത് ആണോ ഈ കാർബറേറ്റർ? ഇപ്പൊ നമ്മള് എന്തെങ്കിലും പീരീഡ് ഉണ്ടോ? അതായത് കിലോമീറ്ററിന് 15,000 കിലോമീറ്റർ ആകുമ്പോൾ എപ്പോഴും ക്ലീൻ ചെയ്താൽ ഈ വണ്ടിക്ക് ഇപ്പൊ മൈലേജ് ഒക്കെ എത്രയാണ് കിട്ടുന്നത്? 51-52. 51-52 ഒക്കെ കിട്ടുന്നുണ്ട്. അത്രേ ഉള്ളൂ. 65 കിട്ടുന്ന ഒരു പുള്ളി ഉണ്ടായിരുന്നു, ഇതിലെ വണ്ടിയായിരുന്നു അടുത്ത്. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ വണ്ടിയിലേക്ക് തൊട്ടും തടവിയായിരിക്കും. പുള്ളി ഒരു മാസ്റ്ററൊക്കെയാത്താ വന്നത് പുതിയത്. എൻ്റെ പഴയ വണ്ടി കൊടുത്തിട്ടാണ് വന്നത്. എനിക്കിപ്പോൾ അത് ഭയങ്കര വിഷമമായി പോയി. 65 മൈലേജ് കിട്ടുമായിരുന്നു. 65 മൈലേജ് കിട്ടുന്നുണ്ട്. എനിക്ക് 62 കിട്ടുന്നുണ്ട്. അണ്ണന്റെ സെയിം ഐസ്മാർട്ട് വ്യത്യാസം വരുന്നല്ലേ? വർക്കിംഗ് ആണോ? പോയി. അപ്പോൾ നമ്മുടെ കാർബറേറ്റർ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വണ്ടിക്കകത്തോട്ട് സെറ്റ് ചെയ്യണം. 10 മിനിറ്റ് തികച്ചു മതി ഒരു കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് എന്തിനാണ് സെൻസർ വരുന്നത്? ഇതാണല്ലേ? ഓക്കെ. അപ്പം അത് നമ്മുടെ വയറിങ്ങുമായിട്ട് കണക്റ്റഡ് ആണ്. എയറിൻ്റെ ആണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പൊടി അല്ലെങ്കിൽ അടഞ്ഞിരിക്കും. അതുകൊണ്ട് ഓസ് കൊടുത്തിട്ടുണ്ട്. ഈ ഓസും ഇടയ്ക്കിടയ്ക്ക് നോക്കണം. ലീക്കായി എയർ പോകണം. എയർ പോയിക്കൊണ്ടിരിക്കും. എയർ പോകണം. ഇത് അടഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടിങ് ട്രബിൾ അങ്ങനെയുള്ള സാധനങ്ങൾ എയറിന് വേണ്ടിയിട്ടേക്കാണ്. എയറിന് വേണ്ടിയിട്ട്. അപ്പോൾ കാർബറേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കരടൊന്നും ഇല്ലായിരുന്നു അല്ലേ? അത്യാവശ്യം ചെറിയ രീതിയിൽ. അതേ നമ്മളൊരു സെർവോയുടെ ഓയിൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓയിൽ മാറണം. ഇനി എന്താ മേടിക്കുന്നത്? ഇതൊരു എയർ ഫിൽട്ടർ. ഒരു എയർ ഫിൽട്ടർ ഇതിൻ്റെ വാങ്ങണം. ഇപ്പം സമയം ഇപ്പം 7 മണി 7:30 ആയിട്ടുണ്ട് അല്ലേ? 7:45 അപ്പോൾ ഇനി കട തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ എയർ ഫിൽട്ടർ എടുക്കാം. ഇല്ലെങ്കിൽ ഇനിയിപ്പം പിന്നെ മാറാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കട അടച്ചിട്ടില്ല. ചേട്ടാ ഒരു NXGയുടെ എയർ ഫിൽട്ടർ. 160 അപ്പോൾ ഇതാണ് NXGയുടെ എയർ ഫിൽട്ടർ വരുന്നത്. വേറൊന്നുമില്ലല്ലോ. അപ്പോൾ മൊത്തമാരെ അപ്പോൾ നമ്മൾ എയർ ഫിൽട്ടർ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വർക്ക്ഷോപ്പിൽ പോകണം. എന്നിട്ട് അത് സെറ്റ് ചെയ്യണം. അതുപോലെ ചെയിനും
ഒന്ന് ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം നമ്മൾ മറന്നു പോയത്, പെട്രോൾ അടിച്ച സമയത്ത് നമുക്ക് എയർ കൂടെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും മറന്നുപോയി. അപ്പോൾ ഇനി ഒന്നുകൂടെ അവിടെ കയറിയിട്ട് എയർ മാത്രമായിട്ട് അടിക്കണം. എയർ നൈട്രജനും എയറും ഉണ്ട്. അപ്പോൾ വർക്കാവോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നീ വെച്ചോ, സാധനം വെച്ചോ. എത്ര ഇട്ടേക്കണേ? കൂടുതലാണോ? ഫ്രണ്ടിൽ കറക്റ്റ് ആയിരിക്കണം കേട്ടോ, ബാക്കിലത്തേനെക്കാട്ടി വിഷയമാണ്. ഈ ടയർ ഫുള്ള് പോയല്ലോടാ. ഓഫ് ചെയ്ത ആ മെഷീൻ അപ്പോൾ എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടല്ലേ? കാരണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഇത് കിട്ടുന്നില്ല അതിനകത്ത്. പക്ഷെ ആരും ഒന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇനി നേരെ അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം. അപ്പോൾ ഈ ഓയിലിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഈ പഴയ എയർ ഫിൽറ്റർ ഇതാണ്, പുതിയ സാധനം. അപ്പോൾ ഇതും കിലോമീറ്റർ പീരീഡ് ഉണ്ടല്ലേ? എയർ ഫിൽറ്റർ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓ, അങ്ങനെ ലോക്ക് ഉണ്ടല്ലേ? അപ്പോൾ നമ്മളിത് ഈ ഓയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. 1 ലിറ്റർ വേണ്ട തികച്ച്? ഇത് 900 മതി. 900 മതിയില്ലേ? 900 ഒഴിക്കണ്ട കേട്ടോ. 330 രൂപയാണ് അപ്പോൾ ഈ ഒരു എഞ്ചിൻ ഓയിലിനായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിത് ഈ 10 രൂപ അതിൻ്റെ ക്യാഷ് ബാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചമ്മരെ അപ്പോൾ അതേ വണ്ടിയുടെ പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ ഓയിൽ മാറിയിട്ടുണ്ട്, അതേപോലെ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ടുണ്ട്, എയർ ഫിൽറ്റർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് അപ്പോൾ ഈ വണ്ടിയുടെ ഫുള്ള് പണി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.